Welcome back to the first butterfly. How are you all? Assalamu alaikum. ഇന്നത്തെ വ്ലോഗുമായി ഞാൻ വന്നത് ദുബായിലെ മിർദിഫ് എന്ന സ്ഥലത്ത് ഷുറൂഖ് ദുബായ് പ്രോപ്പർട്ടിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയാണ്. അവിടേക്ക് പോകുന്ന സമയത്ത് നല്ലൊരു ചായയും കുറച്ച് കടികളൊക്കെ വാങ്ങി അതൊക്കെ കഴിച്ചു. ഇത് മുട്ടമാലയാണ് കാണുന്നത്. പിന്നെ വരുന്നത് കട്ട്ലറ്റ്, നല്ല ടേസ്റ്റുണ്ട് കട്ട്ലറ്റ്. പിന്നെ നാടൻ പഫ്സ്, ഇത് മൂന്നും കൂടി വാങ്ങിയിട്ടുണ്ട്. നല്ല ചായ, ചൂട് ചായ വരുന്നുണ്ട്. അതുകൂടി കുടിച്ചതിന് ശേഷം അങ്ങോട്ടേക്ക് പോവാം. Come, let's go. രണ്ട് പ്രോപ്പർട്ടീസാണ് മെയിനായിട്ടുള്ളത്, ഒന്ന് ഷുറൂഖും ഒന്ന് ഗുറൂബും. ഈ ഒരു ഏരിയ എല്ലാവരുടെയും ഒരു ഡ്രീമായിരുന്നു, ഒരു കാലത്ത് ഒരു ഡ്രീമായിരുന്നു. അതിൻ്റെ ഉള്ളിലൊരു സ്റ്റേ, ഒരു വില്ല അല്ലെങ്കിൽ ഒരു അക്കോമഡേഷൻ എന്നുള്ളത് ഒരു ഡ്രീമായിരുന്നു. അതിൻ്റെ മെയിൻ കാരണം റെൻ്റ് തന്നെ. ഇപ്പോൾ ഇവിടെ ഒരുപാട് ചാൻസസ് വന്നിട്ടുണ്ട്. കൊറോണ കാരണം ഒരുപാട് ഒഴിവുകളും കാര്യങ്ങളും വന്നപ്പോൾ അവർ ഒരുപാട് ഓഫേഴ്സ് ഇടാൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ കാണാൻ പോയതാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫെസിലിറ്റീസ് ഉണ്ട്. മെയിൻലി കുട്ടികളെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഫ്രീ ആയി നമ്മൾ തിരക്കാണെങ്കിൽ പോലും അവരെ ഫ്രീ ആയി നമുക്ക് പുറത്തയക്കാനൊക്കെ പറ്റും. നല്ലൊരു കമ്മ്യൂണിറ്റിയാണ്. അത്രയേറെ നീറ്റിലും അവർ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. ഇവിടെ കൂടുതലായി കണ്ടുവന്നത് വൈറ്റ് അറബ്സും യൂറോപ്യൻസുമാണ്. അവിടെയാണെങ്കിൽ സ്വിമ്മിംഗ് പൂളുണ്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഓരോ ബിൽഡിങ്ങിനടുത്തായിട്ടും അവർ ചെറിയ ചെറിയ സെറ്റപ്പായിട്ട് പാർക്ക് ഏരിയ വെച്ചിട്ടുണ്ട്, സ്വിമ്മിംഗ് ഏരിയ വെച്ചിട്ടുണ്ട്. പല പല ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടുള്ളത്, സ്പോർട്സ്, എല്ലാ തരത്തിലുള്ള ആക്ടിവിറ്റീസും ഓരോ അപ്പാർട്ട്മെൻ്റ് അടുത്തായിട്ടും അവർ വെച്ചിട്ടുണ്ട്. ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വില്ലാസ് ഉണ്ട്. പണ്ടൊക്കെ അത് എത്രയോ റെൻറ്റ് കൂടുതലാണ്. ഈ ഇപ്പോഴുള്ള ഈ ഒരു അവസ്ഥ കൊണ്ട് അവർ 75,000 ആ റേഞ്ചസിലൊക്കെ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വില്ല തന്നെ നമുക്ക് കിട്ടും. എനിക്ക് ഒരേ ഒരു പ്രശ്നമേ തോന്നിയിട്ടുള്ളൂ, ട്രാൻസ്പോർട്ടേഷൻ കുറച്ച് ഡിഫിക്കൽട്ടാണ്. കാരണം മെട്രോ ആക്സസ് അല്ല, മെട്രോ ആ ഒരു ഭാഗങ്ങളിൽ ഉണ്ടാവില്ല. പിന്നെ ടാക്സി കിട്ടണമെങ്കിൽ തന്നെ ഡ്രൈവ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ കുറച്ച് ഇതിൽ നിന്ന് പുറത്തേക്ക് നടക്കാനുണ്ട്, കുറച്ച് ദൂരമുണ്ട്. ചൂട് കാലമായതിനാൽ അതും കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. ഒരു ഒതുങ്ങി ഒരു സമാധാനത്തോടു കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് ഇതുപോലെ സമാധാനത്തിൽ നിൽക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ഇത് കാണുന്നത് കിച്ചനാണ്, ഓപ്പൺ കിച്ചനാണ് വരുന്നത്. നല്ല അടിപൊളി, അത്യാവശ്യം വലിപ്പവും അത്യാവശ്യം സൗകര്യമുള്ള നല്ല നീറ്റായിട്ടുള്ള കിച്ചനാണ്. ഇതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഞാൻ വിൻഡോ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഓരോന്നും ഓരോ അപ്പാർട്ട്മെൻറ്റ്സ് ആയിട്ട് വരുന്നത്. ഇതൊക്കെ വില്ലാസാണ് വരുന്നത്, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വില്ലാസാണ് വരുന്നത്. യൂറോപ്യൻസും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാലങ്ങളായി ഇത് സ്റ്റാർട്ട് ചെയ്ത മുതലേ ഒരുപക്ഷെ സെറ്റിലായിട്ട് ഉണ്ടാവും. പിന്നെ ഞങ്ങൾ നോക്കിയത് അപ്പാർട്ട്മെൻറ്റ്സാണ്. മെയിനായിട്ടുള്ള ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയാൻ, പെറ്റ്സിനെ അധികമായിട്ട് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അവിടെ ഇപ്പോൾ കൂടുതലായിട്ട് പെറ്റ്സിനെ വളർത്തുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഫ്രീ ആയിട്ട് ഒന്ന് നടക്കാൻ ഇറങ്ങിയാലോ, ഏതെങ്കിലും ഒരു സൈഡിൽ പോയി ഇരിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, പക്ഷെ അതൊരു ബുദ്ധിമുട്ടൊന്നും ആരെയും ചെയ്യുന്നൊന്നുമില്ല. അതിൻ്റെ ഓണേഴ്സിൻ്റെ കൂടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പെറ്റ്സിനെ മെയിനായിട്ട് കണ്ടിട്ടുണ്ട്. നല്ല അടിപൊളി കമ്മ്യൂണിറ്റിയാണിത്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു ചോയിത്രാം സൂപ്പർ മാർക്കറ്റുണ്ട്, അതിൻ്റെ ഉള്ളിലെല്ലാം അവൈലബിളാണ്. പിന്നെ മസ്ജിദുണ്ട്, പള്ളിയുണ്ട്, പള്ളിയിൽ പോകാനും വരാനൊക്കെ അത് ഈ കമ്മ്യൂണിറ്റീൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളതാണ്. എല്ലാവർക്കും പാർക്കിംഗ് ഉണ്ട്. ഷുറൂഖിനെ പറ്റി എനിക്ക് അറിയാവുന്ന ചെറിയ കാര്യങ്ങൾ മാത്രം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു ഫോർ വാച്ചിങ്. നല്ല വീഡിയോസായി വീണ്ടും കാണാം. Take care. Bye-bye.